കൂടിയാണ്. കൽമുള്ളവരെ കഴിക്കുന്ന കണ്ണീരിൽ ചാരിച്ചെടുത്ത ഒരു കഥനകഥ. ഞാൻ അറിഞ്ഞിരിക്കുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ പടക്കുതിര. അതെ, അടർക്കളത്തിലെ പടക്കുതിര. തിരുനാമം മൊഴിയും കൊണ്ട വീടുത്തെ അഹ്മദ് നബിയോരി സലാമോദീട് കഥകൾ പറയട്ടെ അനുജേ അഹ്ലു ബൈത്തിൽ. പതിവിനായി ചിന്താഭാരവുമായിട്ട് പതി ഉറങ്ങുന്നത്. എന്തോ പതികൾ സംഭവിച്ചിട്ടുള്ളത് പോലെ എന്തോ പ്രതികാര ദാഹമാണല്ലോ എല്ലാവരുടെയും സംസാരത്തിൽ പറഞ്ഞുകൊള്ളുന്നത്. എന്താ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ പരിപൂർണ്ണ അവരെ പരിശുദ്ധ റസൂലിന്റെ പ്രസ്ഥാനമായ ദീനുൽ ഇസ്ലാമിനെ ബസറയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ബിൻ ഉബൈ റളിയല്ലാഹു അൻഹുവിനെ സൂറത്തിൽ നിന്ന് നീചൻ കൊന്നു കളഞ്ഞിരിക്കുന്നു. ഇല്ല, ഇനി നമ്മുടെ ഹാരിസ് ഒരിക്കലും നമ്മിലേക്ക് മടങ്ങി വരില്ല. ഇല്ല, അവനെ ഞാൻ വരുന്നില്ല. പൊട്ടിയിരുന്ന കണ്ണീർ തങ്ങളുടെയും ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒരു പുലിക്കുട്ടിയെ പോലെ ചിന്തി മദീനയിൽ യുദ്ധത്താവളം മുഴങ്ങാനിരിക്കുകയാണ്. രണവീരന്മാർ റസൂലിനോട് വാക്കുകൾ കാതോർക്കുകയാണ്. എന്തായിരിക്കും റസൂൽ അവർ പറഞ്ഞത്? ലോകം ജയിക്കുവാനും രചിച്ചുള്ളോരേ പിന്നിൽ ചെന്ന് സംഭവിച്ചാൽ സൈന്യത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കണം. ഈ ഞാൻ തന്നെ അല്ല പരിശുദ്ധ റസൂലിന്റെ ദീനിന്റെ കാവൽ നിൽക്കാൻ റസൂൽ എന്നെ ഏൽപ്പിച്ചുവല്ലോ. അത്ഭുതമില്ല, അത്ഭുതമില്ല. ജാഫർ റളിയല്ലാഹു അൻഹു കാണുമ്പോൾ ആനന്ദക്കാരനായി. എത്രയും പെട്ടെന്ന് യാത്ര ചോദിക്കണം. തന്റെ പേരത്തിനോട് വിട പറയണം. ഇല്ലാ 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 ഇല്ലാ
വ്യക്തിമായി തീർക്കും ഓരാ നിമിഷം മുതൽ കണ്ണീരെ മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് വ്യക്തിമായി തീർക്കും ഓരാ നിമിഷം മുതൽ കണ്ണീരെ പൊന്നുപ്പായില്ലാണ്ട് ഉമ്മ ചീതറ കൊണ്ട് പെരിയോരെ സങ്കടം കാണാൻ ഈ ദുനിയാവില്ലാരുണ്ട് ഈ ദുനിയാവില്ലാരുണ്ട് ഭൂതത്തിന്റെ പട്ടണത്തിൽ തന്റെ ചെഞ്ചോറ ജീവിപ്പിച്ച മഹാനവന്റെ കൊടുക്കു കീഴിൽ നാളെ സ്വർഗലോകത്തിൽ നമ്മളെ പഠിച്ചവൻ എല്ലാവരെയും ഉൾപ്പെടുത്തി മാറാവട്ടെ എന്ന ദുആവോടുകൂടി ഞാൻ എന്റെ കൊച്ചു കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹന ദൗവാനാണ് ഉണ്ടല്ലേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.